Hey, what's happening people? This is Liquid13. Welcome back to my new video. അപ്പോൾ ഇന്ന് നമ്മളൊരു റോഡ് ട്രിപ്പ് വീഡിയോ ആണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഇടുക്കി ജില്ലയിലെ മുള്ളിരിങ്ങാട് എന്ന പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പോണ വഴി കാണാം. അപ്പോൾ നമ്മൾ മുള്ളിരിങ്ങാട് തലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഭയങ്കര നേച്ചർ ബ്യൂട്ടിയുള്ള സ്ഥലമാണ്. ഫുൾ ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ നമ്മൾ പോണ വഴിക്ക് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ അതേ ചെറിയൊരു വെള്ളം ഒഴുകണ ഒക്കെ ഉണ്ട്. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ അടിപൊളി സ്ഥലമാണ്. ഫുൾ നേച്ചർ ബ്യൂട്ടിയാണ് ഇവിടെ. നമ്മളിവിടെ വരുമ്പോൾ വനം വകുപ്പിൻ്റെ ബോർഡൊക്കെ ഉണ്ട്, അനധികൃതമായിട്ട് പ്രവേശിക്കരുതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കാര്യങ്ങളൊന്നും ഇവിടെ ഇടരുത്. മാക്സിമം നമ്മൾ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. കാരണം നമ്മൾ മാത്രമല്ല, മറ്റ് വന്യജീവികളും ഇവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാവരുത്. നമ്മളിപ്പോൾ തേക്കുംകാടിൻ്റെ ഉള്ളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചുറ്റും തേക്കുംകാടുകളാണ്. അപ്പോൾ നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പോണ വഴി നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ അരുവികൾ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരൊക്കെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കഴുകാൻ പറ്റും. വളരെ നേച്ചർ വണ്ടി അകത്തിട്ട് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര അടിപൊളിയാണ്. സിറ്റി ലൈഫിൽ നിന്നും വളരെ ഒരു വ്യത്യസ്തമായ അനുഭവമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ ഒരു അരുവി കണ്ടതാണ്. ഉൾക്കാട്ടിൽ നിന്ന് തന്നെയാണ്. കാണാൻ അടിപൊളിയാണ് വ്യൂവും കാര്യങ്ങളൊക്കെ. വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇങ്ങനെ ഓരോ വെള്ളച്ചാട്ടങ്ങളും അരുവികളൊക്കെ നമുക്ക് ഫോണൊക്കെ കാണാൻ പറ്റും. നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കിടന്ന് വരുമ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കിളികളുടെ കുറേ സൗണ്ടുകളൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ ഇതുവരെ അനിമലിനെയൊന്നും ബേഡ്സിനൊന്നും സ്പോട്ട് ചെയ്തിട്ടില്ല. എന്താ സൈഡിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. നമ്മളിങ്ങനെ പോണ വഴിക്ക് ചെറിയൊരു റിവർ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. ഇത് കാടിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഒരു അരുവിയാണിത്. നമുക്കിങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ പല ഇങ്ങനെ അരുവികളിങ്ങനെ കാണാൻ പറ്റും. നമ്മളിപ്പോൾ വന്നൊരു പുഴയുടെ ഒക്കെ സൈഡിൽ വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. നമ്മൾ ഇപ്പോൾ ഈ പുഴയുടെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയൊരു മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെറുതായിട്ട് പുഴയുടെ സൈഡിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഇങ്ങനെ തടയണയൊക്കെ പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ കാടിൻ്റെ ഉള്ളിലൊരു വഴിയാണ് നിൽക്കണത്. ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകേണ്ട സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. ഇത് കാടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അടിപൊളിയാണ്.
നമ്മളിവിടെ വന്നിപ്പോൾ ഒരു അടിപൊളി വ്യൂ കണ്ടു. മേളിലിങ്ങനെ കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയുണ്ട്. എത്രത്തോളം ക്യാമറയിൽ കാണാൻ പറ്റുമെന്നൊക്കെ അറിയില്ല. സൈഡിൽ മലയും വ്യൂ, പിന്നെ അപ്പുറത്തെ സൈഡിൽ ഫുൾ കാടാണ്. ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഒരു അടിപൊളി ഒരു വ്യൂ കണ്ടു. ഒരു ചെറിയൊരു പുഴയും കാടിനുള്ളിൽ തന്നെ. പിന്നെ നമ്മൾ മേലിലോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂടൽമഞ്ഞും ഒക്കെ അടിപൊളിയാണ്. നമ്മളതിൻ്റെ നടുക്കേക്കടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നടുക്കൊരു ചെറിയൊരു പാലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ വെള്ളക്കായ എന്ന് പറഞ്ഞിട്ടൊരു ജംഗ്ഷനിലാണ്, മുള്ളിരിങ്ങാട്. അപ്പോൾ ഇവിടുത്തെ വ്യൂ വരെ അടിപൊളി. ചെറിയൊരു ജംഗ്ഷനും തൊട്ട് മേളിൽ വലിയ മലയും കോടമഞ്ഞും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അതിൻ്റെ താഴെയാണ് നമ്മൾ ആദ്യം കണ്ട ആ പുഴയൊക്കെ. പുഴയുടെ സൗണ്ട് നമുക്ക് ഇപ്പോൾ കേൾക്കാൻ പറ്റും. ഇവിടെയുള്ളവർ മെയിനായിട്ടും ട്രാവലിങ് യൂസ് ചെയ്യുന്നത് ജീപ്പും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് കുറേ ജീപ്പും കാര്യം കാണാൻ പറ്റും. ഇതുപോലെ കുറേ മലയുടെ മുകളിൽ കുറേ വഴിയൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ അധികമുള്ളവരും കാറൊന്നും അധികം യൂസ് ചെയ്യുന്നില്ല. പിന്നെ സിറ്റി ലൈഫിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് വന്നപ്പോൾ ഒരു നേച്ചറിനോടടുത്ത് ഒരു വില്ലേജ് ബ്യൂട്ടിയൊക്കെ നമുക്ക് ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഈ ഏരിയയിലുള്ളവരുടെ മെയിൻ വരുമാന മാർഗം എന്ന് പറയുന്നത് റബ്ബർ, പിന്നെ കുരുമുളക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവർ മെയിനായിട്ടും കൃഷി ചെയ്യുന്നത്. മാക്സിമം നമ്മൾ ഈ നേച്ചർ ബ്യൂട്ടിയൊക്കെ ഇങ്ങനെ ആസ്വദിക്കുക. മറ്റുള്ള ജീവികൾക്കും മറ്റുള്ള ആളുകൾക്കും പ്രകൃതിക്കൊന്നും ദോഷമാവാത്ത രീതിയിൽ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ചെറിയൊരു ട്രക്കിങ്ങിന് വേണ്ടി കയറുകയാണ്. നമ്മൾ ജസ്റ്റ് ഈ ചെറിയൊരു വെള്ളമഞ്ഞ ചാലി നൈസായിട്ട് മുകളിലിട്ട് കയറുകയാണ്. കുറച്ച് ടഫ് ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ ട്രക്കിങ് കയറുന്നൊരു ഇതായിട്ടല്ല വന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് കയറുന്നതാണ്. പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. നമ്മൾ കയറി കുറച്ച് ദൂരം കയറി. അവിടെ നിന്ന് കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നൈസായിട്ട് മുകളിലോട്ട് കയറി കുറച്ച് ദൂരം എത്തിയിട്ടുണ്ട്. നമ്മൾ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആണ്. ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട്. നൈസ് മൂടാണ് ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട്. വളരെ നൈസായിട്ട് ആ ചെറിയൊരു വാട്ടർഫാളിൻ്റെ മേളിലെത്തിക്കാണ്. ഇതാണ് അടിപൊളി വ്യൂ. ഇതുപോലുള്ള കുറേ വലിയ വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയതായിട്ട് കവർ ചെയ്ത് പോകുന്നു. മഴ സീസൺ ആകുമ്പോൾ ഭയങ്കര രീതിയിൽ വെള്ളം ഒലിച്ചു തന്നെ പാടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെയായിട്ട്. വെള്ളം ഒലിച്ചതിൻ്റെ പാടുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ചെറിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. മാരക വ്യൂ എന്ന് പറഞ്ഞാൽ മാരക വ്യൂ ആണ്, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നൈസായിട്ട് ഫോട്ടോഷൂട്ട്സൊക്കെ പറ്റിയ വെള്ളച്ചാട്ടമാണിത്. ചെറുതാണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ ഈ കാടിനടുക്കിട്ട് വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള ആളുകൾ മറ്റേ മരം വെട്ടാനും ഒക്കെ ആയിട്ട് കാടിനകത്തായിട്ടൊക്കെ പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് പാടുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ശരിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.